ഒരു ദിവസം രാത്രി ഒരു വിജനമായ ഗ്രാമപ്രദേശത്തിലൂടെ ഒരു പഴയ ട്രെയിൻ ഓടുകയാണ്. അതിന്റെ അകത്താണെങ്കിൽ ടിടിയും പിന്നെ രണ്ടു മൂന്ന് യാത്രക്കാരും മാത്രമേ ഉള്ളൂ. അങ്ങനെ ആ രാത്രി കൃത്യം 12:40 ആയതും ആ ട്രെയിനിന് എന്തോ കംപ്ലൈന്റ് സംഭവിച്ചു, അത് വഴിയിൽ നിൽക്കും. അപ്പോൾ തന്നെ അതിലുണ്ടായിരുന്ന ഒരു യാത്രക്കാരൻ എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി ആ ട്രെയിനിന്റെ വെളിയിൽ ചാടി ഇറങ്ങും. അങ്ങനെ അയാൾ വെളിയിലിറങ്ങി നോക്കിയതും അയാൾക്ക് ചുറ്റും വലിയ പൊക്കം കൂടിയ പുല്ലുചെടികളല്ലാതെ വേറെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ അയാളുടെ അടുത്ത് ആ ട്രെയിനിന്റെ ടിടി വന്നിട്ട് പറയും, ഈ ട്രെയിനിന്റെ ബോയിലർ കംപ്ലൈന്റ് ആയതാണ്, അത് ഉടനെ തന്നെ ശരിയാവും. പക്ഷേ നിങ്ങൾ ഒറ്റയ്ക്ക് ഇവിടെ ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നത് അത്ര സേഫ് അല്ല, ദയവ് ചെയ്ത് അകത്ത് കയറണം. എന്നാൽ ആ ടിടി പറഞ്ഞത് കേൾക്കാതെ ആ യാത്രക്കാരൻ ആ ട്രെയിനിന്റെ വെളിയിൽ തന്നെ ഒരു സിഗരറ്റ് വലിച്ചുകൊണ്ട് നിൽക്കും. അപ്പോഴാണ് അയാൾ ഒരു കാര്യം ശ്രദ്ധിച്ചത്, ആ പുല്ലുകൾക്കിടയിൽ എന്തെന്നില്ലാത്ത ഒരു പച്ചവെട്ടം. അങ്ങനെ അത് എന്താണെന്ന് അറിയാൻ വേണ്ടി അയാൾ ആ പുല്ലിന്റെ അകത്ത് കയറിയതും അവൻ കണ്ടത് മനുഷ്യനെ പോലെ ഇരിക്കുന്ന എന്നാൽ മനുഷ്യനല്ലാത്ത ഒരു ഭീകര ജീവിയാണ്. അതിനെ കണ്ടതും അവൻ ജീവനും കൊണ്ട് ആ ട്രെയിനിന്റെ അകത്തോട്ട് ഓടും. പക്ഷേ ആ പുല്ലുകൂടത്തിന്റെ ഇടയിൽ വെച്ച് എവിടെയോ അവന് വഴി തെറ്റി. ആ സമയത്ത് മണ്ണിന്റെ അടിയിൽ നിന്നും ആ പുല്ലുകൾക്കിടയിൽ നിന്നും ആദ്യം അവൻ കണ്ടതുപോലെയുള്ള ധാരാളം ജീവികൾ വന്ന് അവനെ കൊല്ലാൻ വേണ്ടി പൊതിയും. എന്നാൽ അപ്പോൾ തന്നെ ആ ജീവികളുടെ നേരെ ആരോ തീ എടുത്ത് വീശും. അത് വേറെ ആരുമല്ല, ആ ട്രെയിനിന്റെ ടിടി ആയിരുന്നു. അങ്ങനെ അയാൾ ആ തീ അടിച്ച് ആ ജീവികളെ എല്ലാം ഓടിച്ചിട്ട് ആ യാത്രക്കാരനെ കൊണ്ട് ആ ട്രെയിനിന്റെ അകത്തോടെ തന്നെ ഓടിക്കേറും. എന്നിട്ട് ആ യാത്രക്കാരന്റെ അടുത്ത് ടിടി പറയും, മിക്ക സമയത്തും ഇതേ സ്ഥലത്ത് വെച്ച് തന്നെ ഈ ട്രെയിന് കംപ്ലൈന്റ് ആവും. ആ സമയത്തെല്ലാം ഈ ജീവികളും വേറെ ഏതോ വേൾഡിൽ നിന്നും ഇറങ്ങി വരും. പിന്നെ നീ ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം വേറെ ആരുടെ അടുത്തും പറയാതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്.